ഭാനുസുരേ ദേവി പ്രണമാമി ഹരിപ്രിയ പഞ്ചകൽപതരൂപശ്ചാകൃതസിന്ധുഭേന പതിതാന്യം പാവിനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ജയപതാക സ്വാമി നിരനാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാവൃന്ദമന്ത്ര് സ്വാൻ മഹാനാപുരത്തിന്റെ സ്വാൻ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ യമം നിയമമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതിൽ യമം കുറെ പഠിച്ചു കഴിഞ്ഞു. 10 കാര്യങ്ങൾ യമത്തിൽ പഠിച്ചായിരുന്നു. നിയമത്തില് 10 കാര്യങ്ങൾ പഠിക്കുകയാണ്. നിയമം നമ്മള് ഉപദേശാമൃതത്തില് ഒരു ശ്ലോകം പഠിച്ചെന്താണ് നിയമത്തിന്റെ കാര്യം പറയുമ്പോ ഇതില് 10 എണ്ണമാണ്. 10 കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്. അതില് രണ്ടാമത്തെ ശ്ലോകം ആരെങ്കിലും ചൊല്ലിക്കോളൂ. ഉപദേശാമൃതത്തിലെ രണ്ടാമത്തെ ശ്ലോകം. നിയമാഗ്രഹ എന്നുള്ള വാക്ക് വരുന്നുണ്ട്. നിയമാഗ്രഹ. അതൊരു സംസാരിക്കുന്ന അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘസ്യ ലൗല്യം ച വിനശ്യതേ. നിയമം പാലിക്കുന്നത്, അമിതമായിട്ട് നിയമം പാലിക്കുന്നതും നിയമത്തിന് ഒട്ടും തന്നെ പാലിക്കാത്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഭക്തി നശിക്കാനായിട്ടുള്ള 6 കാര്യങ്ങളില് പറയുന്നതാണ്. ഇതാണ് ഈ നിയമങ്ങൾ നമ്മൾ അങ്ങ് മുറുകെ പിടിച്ചുകൊണ്ടിരുന്നാലും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല അല്ലെ. അതേസമയം നിയമത്തെ ഒട്ടും പാലിക്കാതിരുന്നാലും ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്താണ് അത്യാവശ്യം വരുമ്പോ ശരിയായി ഉപയോഗിക്കേണ്ട സമയത്ത് നിയമങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. അപ്പൊ നിയമത്തിന് വേണ്ടി നമ്മൾ ഇതാണ് നിയമത്തെ പാലിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവിടെ പറയുന്നത്. നിയമത്തിന് വേണ്ടി നമ്മൾ അപ്പൊ നമുക്കിവിടെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ എന്ത് പാലിക്കേണ്ടതുണ്ട്? നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അപ്പൊ അത്യാവശ്യം വരുമ്പോ സന്ദർഭം അനുസരിച്ച് നമ്മൾ എന്താണ് നിയമത്തിന് അയവ് വരുത്താം എന്ന് വെച്ച് നിയമത്തിനെ തള്ളിക്കളയാനോ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കാനും അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നിയമം നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കുക തന്നെ ചെയ്യണം എന്നുള്ളതാണ് അവിടെ വരുന്നത്. അപ്പൊ നമ്മൾ നിയമം പാലിക്കണം എന്ന് വെച്ചിട്ട് മുറുകെ പിടിക്കരുത് എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നിയമത്തിന് വേണ്ടി നിയമത്തിന് മുറുകെ പിടിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ ധാർമ്മികമായിട്ടുള്ള ആചരണങ്ങളെയാണ് നമ്മൾ നിയമം എന്ന് പഠിച്ചു. അതിൽ ആദ്യത്തത് വരുന്നത് ഹ്രി എന്നാണ്. ഹ്രൈ എന്നല്ല, ഇത് ഹ്രി എന്നാണ്. ഈ നമ്മൾ അടിച്ചു വന്നപ്പോഴത്തേക്ക് ഈ ശബ്ദം യായിട്ട് വന്നു. ശരിക്ക് ഹ്രി എന്നാണ്. ഹ്ര ഇട്ടിട്ട് ഈ അടയാളം ചിഹ്നമില്ല, ഹ്രി എന്നാണ്. ഹ്രൈ അല്ല, ഹ്രി. ഹ്രി എന്ന് പറയുമ്പോൾ പശ്ചാത്താപം. നമ്മൾ എപ്പോഴൊക്കെയാണ് പശ്ചാത്തപിക്കേണ്ടത്? എങ്ങനെ പശ്ചാത്തപിക്കും? പറഞ്ഞോളൂ. എങ്ങനെ പശ്ചാത്തപിക്കുക? എപ്പോഴൊക്കെയാണ് പശ്ചാത്തപിക്കേണ്ടത്? ഹരേ കൃഷ്ണ. തെറ്റ് ചെയ്യുമ്പോ നമ്മള് പശ്ചാത്തപിക്കും. എങ്ങനെ പശ്ചാത്തപിക്കണം? ഏതൊക്കെ രീതിയിൽ നമുക്ക് പശ്ചാത്തപിക്കാൻ സാധിക്കും? ആരോടാണോ തെറ്റ് ക്ഷമ ചോദിക്കാം. നമ്മളെപ്പോഴും ക്ഷമ ചോദിക്കാം. എപ്പോഴും നമ്മള് ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നതാണ് സോറി. പക്ഷെ ആ സ്വാർത്ഥ ഒരു വിലയില്ല അല്ലേ. അപ്പൊ ശരിക്കും നമ്മൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആരോടാണോ തെറ്റ് ചെയ്തത് ആ ആളിനോട്
ഇതാണ് ശരിക്കും പശ്ചാത്തപിക്കുന്നുണ്ടെന്നുള്ളത് പറയുകയും പശ്ചാത്താപത്തിന് ഇല്ലായ്മ ചെയ്യാനായിട്ട് നമ്മൾ അവർക്ക് എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോഴേ നമ്മൾ പശ്ചാത്താപം അത് മുഴുവനാകും. വെറുതെ പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല. അത് പറയുന്നത് അല്ലെങ്കിൽ ഏതുപോലെ ആകും, ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയി പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് കുമ്പസരിക്കുന്ന പോലെ ആകും. അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. ശരിക്കും നമ്മുടെ മനസ്സിൽ തട്ടി പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും അതിന് പരിഹാരമായിട്ട് നമ്മൾ നമ്മൾ ആരോടാണ് തെറ്റ് ചെയ്തത് അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പോഴേ പശ്ചാത്താപം ഇല്ലാതെ മാറുള്ളൂ. അതാണ് ശരിയായിട്ടുള്ള പശ്ചാത്താപം. തെറ്റ് തിരുത്താനായിട്ട് നമുക്ക് സാധിക്കണം. തെറ്റ് തിരുത്താനായിട്ട് സാധിക്കണം. ഇപ്പൊ നമ്മൾ ഭഗവാനോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മൾ എന്താ ചെയ്യാം? ഭഗവാനോട് തെറ്റ് ചെയ്താല് അനുസരിച്ച് നമ്മള് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഭഗവാനോട് നമ്മൾ ചെയ്യുമ്പോ അത് തെറ്റായിട്ട് വരും. അപ്പൊ അതെങ്ങനെ പശ്ചാത്തപിക്കും? നമ്മൾ പാദത്തിലോട് നമസ്കരിച്ച് പ്രാർത്ഥിക്കും. നമസ്കരിച്ച് മനസ്താപം പ്രകടിപ്പിക്കും അല്ലേ? അങ്ങേയറ്റം മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കും. ഈ തെറ്റ് ഞാനിനി ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് അപ്പൊ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അതിന് പകരം പശ്ചാത്താപമായിട്ട് നമുക്ക് അന്നത്തെ ദിവസം തന്നെ ഭഗവത്ഗീതയിൽ ഒരു അധ്യായം വായിക്കാം, അല്ലെങ്കിൽ ഭാഗവതത്തിൽ കുറച്ച് ഭാഗങ്ങൾ വായിക്കാം അല്ലെ? ഭഗവാനോട് ഭഗവാനെ കീർത്തിക്കാം അല്ലെ? കൂടുതൽ നാമം ജപിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഭഗവാനോട് നമുക്ക് പശ്ചാത്തപിക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ വേറെ ഏത് തരത്തിലാകാം? ഇതൊരു തരത്തിലുള്ള പശ്ചാത്താപം. വേറെ തരത്തിൽ ഏതൊക്കെ ആകാം? നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കാറുണ്ടോ? ഞാൻ ഇന്ന തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഏറ്റവും വേണ്ടപ്പെട്ട ആളിനോട് പറയത്തില്ലേ? പറയൂല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താല് വിശ്വസ്തമായ അല്ലെ, ഏറ്റവും വിശ്വാസമുള്ള ഒരാളിൻ്റെ അടുത്ത് ഞാൻ ഇന്ന തെറ്റ് ചെയ്തു, എനിക്കതിൽ പശ്ചാത്താപമുണ്ട്, അപ്പൊ എന്താ ചെയ്യാം? അതിന് വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും പരിഹാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മുടെ തെറ്റ് നമ്മൾ വേറൊരാളിനോട് തുറന്നു പറയും. അപ്പൊ നമ്മളൊരു ഭക്തനാണെങ്കിൽ നമ്മളൊരു ഉന്നത ഭക്തനോട്, നമ്മളെക്കാളും ഭക്തിയിൽ ഉയർന്ന ആളിനോട് അതിനെക്കുറിച്ച് സംസാരിക്കും അല്ലെ? അപ്പൊ അവർ നമ്മളെ പശ്ചാത്തപിക്കാനും നമ്മുടെ തെറ്റ് തിരുത്താനും ഒക്കെ വേണ്ട ഉപദേശങ്ങൾ നമുക്ക് നൽകും. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുന്ന ഒരു സ്വഭാവമായിട്ട്, ശീലമായിട്ട് നമ്മൾ വളർത്തിയെടുക്കണം എന്നാണ് പറയുന്നത്. ഒരു ഹാബിറ്റ് ആയിട്ട് മാറ്റണം. എപ്പോഴും ഇങ്ങനെ തെറ്റുകൾ ചെയ്തിരിക്കുന്ന, പശ്ചാത്തപിച്ചും തെറ്റ് ചെയ്ത ഇരിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? തെറ്റ് ശീലമാക്കുക അല്ല, ഒരു ഹാബിറ്റ്. അപ്പൊ ഹാബിറ്റിനെ കുറിച്ച് പറയും. HABIT ആണ് ഹാബിറ്റ് അല്ലെ, ഇംഗ്ലീഷ് പദം. അത് അതിൽ പറയുന്ന എന്താണ്? നമ്മൾ ഇഫ് യു റിമൂവ് H ഫ്രം ഇറ്റ്, ഹാബിറ്റിൽ H മാറ്റിയാലും A bit റിമെയിൻസ്, കുറച്ച് ബാക്കി ഉണ്ടാകും. A റിമൂവ് ചെയ്താലും പിന്നെ എന്താണ്? ബിറ്റ്, നമ്മുടെ ബ്ലൗസ് പീസ് ബിറ്റ് എന്ന് വെച്ചാൽ കുറച്ച് അല്ലേ ഉണ്ടാകും. നമ്മൾ B മാറ്റിയാലും പിന്നെ എന്ത് കാണും? ഇറ്റ് റിമെയിൻസ് എന്ന് വെച്ചാൽ ശീലം. ഇറ്റ് എന്ന ഇവിടെ പറയുന്ന നമ്മുടെ ശീലം, ആ ശീലം ഉണ്ടാകും. അതുകൊണ്ട് പണ്ടുള്ളവർ പറയുന്നത് എന്താണ്? ചുട്ടയിലെ ശീലം ചെറുതിലെ മുതല് തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പശ്ചാത്തപിക്കേണ്ടി വരത്തില്ല. അപ്പം തെറ്റ് ചെയ്താൽ എങ്ങനെ വേണം പശ്ചാത്തപിക്കാനെന്ന് നമുക്കിവിടെ മനസ്സിലായി. നേരിട്ട് പോയി പശ്ചാത്താപം പറയുക, അവർക്ക് വേണ്ട പകരമായിട്ട് വേണ്ടത് ചെയ്തു കൊടുക്കുക. അപ്പൊ നമുക്ക് സംസാരിച്ച് ഉന്നത ഭക്തരെടുത്തോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട കൂട്ടുകാരെടുത്തോ ഒക്കെ സംസാരിച്ച്, വീട്ടുകാരോട് ഒക്കെ സംസാരിച്ച് നമുക്ക് പശ്ചാത്താപം പശ്ചാത്തപിക്കാം, തെറ്റ് തിരുത്താം. പിന്നെ ഭഗവാനോട് തെറ്റ് ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ വേറൊരാളിനോട് തെറ്റ് ചെയ്താലും ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെ? അത് നേരത്തെ പറഞ്ഞ. അടുത്ത സന്തോഷം, അല്ലാതെ നമ്മൾ പറയുന്ന സംതൃപ്തി. അപ്പൊ ഹ്രി എന്ന് പറഞ്ഞ പശ്ചാത്താപം, ഹ്രൈ അല്ല ഹ്രി. അത് എഴുതിയെടുക്കുമ്പോ ഹ്രി എന്ന് വേണം എഴുതാൻ.
യാ വേണ്ട. അടുത്ത സന്തോഷം, സംതൃപ്തി. എങ്ങനെ സംതൃപ്തി ഉണ്ടാകും? ആർക്കൊക്കെ സംതൃപ്തി ഉണ്ട്? ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഇരിക്കുന്നതിൽ ആർക്കൊക്കെയാണ് നല്ല സംതൃപ്തി ഉള്ളത്? ഹരേ കൃഷ്ണ. ആരുമില്ല. ആരുമില്ല അല്ലേ? അപ്പൊ അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്. ഇതാണ് ഈ ലോകം എന്ന് പറയുന്നത് ഒരു ദുഃഖാലയം അല്ലെ, അശാശ്വതം. ആലയം അശാശ്വതം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും അല്ലെ നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്ന. വലിയ ദുഃഖങ്ങള്, വലിയ ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണമായിട്ട് വരുന്നത് അല്ലെ. അപ്പൊ നമുക്ക് എപ്പോഴും ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വരും. അതൊക്കെ സാധിക്കാതെ വരുമ്പോ നമുക്ക് അസംതൃപ്തി വരും. പക്ഷെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആള് സംതൃപ്തനായിരിക്കും. ആളിന് സമാധാനം സന്തോഷവും ഒക്കെ കാണും അല്ലെ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം. അങ്ങനെ ഒരു മനോഭാവം നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ വിജയിച്ചു എന്ന് പറയാം. ഇപ്പൊ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഒരു പെൻസിൽ വേണം. അപ്പൊ മറ്റേ കുട്ടിയുടെ നല്ല കൂടിയ പെൻസിൽ വേണ്ട, അപ്പൊ അതെനിക്ക് വേണം. കിട്ടിയില്ലെങ്കിൽ ഉടനെ അസംതൃപ്തി. എത്രയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്താണ് ആഗ്രഹങ്ങൾ ചങ്ങല പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ആഗ്രഹങ്ങൾക്ക് ഒരു വിരാമം ഇടാനായിട്ട്, ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ അല്ലെ, അനാവശ്യമായ ആഗ്രഹങ്ങൾക്ക് വിരാമം ഇടാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോ നമുക്ക് സംതൃപ്തി ഉണ്ടാകാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വീടുള്ള ആളിന് കൊട്ടാരം വേണം, കാറുള്ള ആളിന് വലിയ കാറ് വേണം അല്ലെ. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അസംതൃപ്തി വരുന്നത്. നമ്മുടെ കൊച്ചു ജീവിതമാണ് അല്ലെ, 100 വയസ്സാണ് മാക്സിമം എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതില് അത്രയും നാളൊന്നും ആരും ജീവിക്കാറില്ല. അപ്പൊ നമ്മൾ ഈ കൊച്ചു ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനായിട്ട് നമുക്ക് സാധിച്ചാല് നമ്മൾ സന്തോഷിക്കുക. അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം വരും. നമ്മളെ കുട്ടികൾക്കും ഭർത്താവിനും അല്ലെങ്കിൽ ഭാര്യയ്ക്കും കൊച്ചു കുട്ടികൾക്കും അല്ലെ, മറ്റുള്ള എല്ലാവർക്കും സന്തോഷം. അപ്പൊ നമ്മൾ ഭഗവാനെ കണ്ടിട്ടില്ലേ, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാനാണ് അല്ലെ. ഭഗവാൻ ആഗ്രഹിക്കുന്നത് അതാണ്. ഭഗവാന്റെ മക്കളായ നമ്മൾ എപ്പോഴും സന്തോഷിച്ചിരിക്കണം എന്നുള്ളതാണ് ഭഗവാന്റെ ആഗ്രഹം. അപ്പൊ അതിന് നമ്മൾ ആഗ്രഹത്തിന് നിയന്ത്രണം വരുത്തുക. പിന്നെ എന്താണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ആഗ്രഹിക്കുക, ശ്രമിക്കുക. പിന്നെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. പിന്നെ ലോകം പിടിച്ച് അടക്കാനായിട്ട്, വെട്ടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് സംതൃപ്തി കാണും. പിന്നെ നമ്മൾ ആർക്കെങ്കിലും എന്ത് ചെയ്യുക, എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുക. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലെ. എന്തെങ്കിലും സഹായം ആർക്കെങ്കിലും ചെയ്താല് അതിൽ നമുക്ക് സന്തോഷം. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. സന്തോഷം വരുന്നത് എപ്പോഴാണ്? ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴേ നമുക്ക് സന്തോഷം കിട്ടും. അല്ലെങ്കിൽ ഞാൻ ഇത്രയും ചെയ്തിട്ട് ഇങ്ങോട്ട് ഇങ്ങനെയല്ലേ കാണിച്ചത് എന്ന് വിചാരിക്കും അല്ലെ. അപ്പൊ നമുക്കൊരു വിഷമായിരിക്കും. അതുണ്ടാകാതിരിക്കുക. പിന്നെ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്താൽ അവരോട് നമ്മൾ കൃതജ്ഞത കാണിക്കുക. അത് വാക്കാലോ പ്രവർത്തിയാലോ മനസ്സാലോ ഒക്കെ നമുക്ക് കൃതജ്ഞത പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കും അല്ലെ. നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു തന്നെ നമ്മൾ ഭഗവാനോട് എപ്പോഴും കൃതജ്ഞതാബദ്ധരാകണമെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? നമ്മുടെ ആത്മാവെന്ന് പറയുന്ന ഭഗവാന്റെ ഒരു അംശം അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ ഭഗവാനെ പോലെ തന്നെ എന്ത് ചെയ്യണം? സന്തോഷിക്കണമെന്നാണ് പ്രഭുപാദരെല്ലാം പറയുന്നതും അതേപോലെ തന്നെ ഭഗവാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. പിന്നെ നമുക്ക് നല്ല ഒരു ആരോഗ്യമുള്ള ഒരു ശരീരം തന്നു, അപ്പൊ നല്ല ബുദ്ധി തന്നു, നല്ല മനസ്സ് തന്നു, നല്ല കുടുംബം തന്നു, ജീവിക്കാൻ പറ്റിയ എല്ലാ സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് തരുന്നു. അപ്പൊ ചിലര് പറയും എനിക്ക് അത്രയ്ക്കില്ല. പക്ഷെ അവരെക്കാൾ അത്രയ്ക്കില്ലെങ്കിൽ അതിനേക്കാളും ബുദ്ധിമുട്ടുന്നവരില്ലേ, ഒരു കിടപ്പാടില്ലാത്തവരില്ലേ അല്ലേ. റോഡ് വരാന്തയിൽ കിടക്കുന്നവരില്ലേ, റോഡിലെ പീടികയുടെ വരാന്തയിലൊക്കെ കിടക്കുന്നവരില്ലേ. നമുക്ക് ആവശ്യത്തിന് ആഹാരം കിട്ടുന്നില്ലേ അല്ലെ. അപ്പൊ അങ്ങനെ നമുക്കിതാ ഇപ്പൊ തന്നെ ഇത് പഠിക്കാൻ പറ്റുന്നില്ലേ അല്ലെ. നമുക്ക് ഭഗവത്ഗീത ഭാഗവതമൊക്കെ പഠിക്കാനുള്ള അവസരം കിട്ടിയില്ലേ. അപ്പൊ നമുക്ക് ചിലർക്ക് നല്ല ജോലി ഉണ്ടായിരിക്കും. ചെറിയ ജോലിയാണെങ്കിലും ആ ജോലി പോലും ഇല്ലാത്ത എത്രയോ പേര് കാണാം നല്ല പോലെ പഠിച്ചിട്ട്. അപ്പൊ എന്താണ്, നമുക്ക് കിട്ടിയതെല്ലാം ഭഗവാന്റെ പ്രസാദമാണ്, അനുഗ്രഹമാണ് എന്ന് വിചാരിച്ച് ഭഗവാനോട് കൃതജ്ഞതയുള്ളവരായിട്ട് മാറുമ്പോ നമുക്ക് എന്ത് കിട്ടും? സംതൃപ്തി, സന്തോഷമൊക്കെ
കിട്ടാം. അപ്പൊ നമ്മള് ഭഗവാന്റെ അംശമാണ് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് സംതൃപ്തിയും സമാധാനവും ഒക്കെ കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അങ്ങനെ സന്തോഷവും സംതൃപ്തിയും. അപ്പൊ ചിരിക്കുക, സന്തോഷിക്കുക, മറ്റുള്ളവരെ ചിരിപ്പിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അല്ലെ? അങ്ങനെ ഒരു കാര്യം വരുമ്പോ നമുക്ക് എന്ത് ചെയ്യും? സന്തോഷിക്കാനായിട്ട് പറ്റും. അടുത്ത ദാനം. ദാനം എല്ലാവർക്കും അറിയാമെന്നുള്ളത്, എല്ലാവരും ദാനം കൊടുക്കുന്നവരാണ്. ദാനം ചെയ്യുക എന്ന് വെച്ചാൽ തന്നെ അത് കൊടുക്കുക എന്നാണ് പറയുന്നത്, അല്ലെ? ദാനം സ്വീകരിക്കുകയല്ല, കൊടുക്കുക എന്നുള്ളതാണ് ദാനം എന്ന് പറയുമ്പോൾ. അപ്പൊ നമുക്ക് ഭഗവാൻ ദാനം നമുക്ക് തരും, അല്ലെ? നമ്മൾ ദാനം മറ്റുള്ളവർക്ക് കൊടുക്കും, അല്ലെ? അപ്പൊ ദാനം എങ്ങനെ കൊടുക്കണം, എങ്ങനെ എവിടെ വെച്ച് കൊടുക്കണം എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. തമോ ഗുണത്തിലുള്ളവരെങ്ങനെ ദാനം കൊടുക്കും, സത്വഗുണത്തിലുള്ളവരെങ്ങനെ ദാനം കൊടുക്കും, പിന്നെ രജോ ഗുണത്തിലുള്ളവരെങ്ങനെ കൊടുക്കും എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് പിന്നെ പറയുന്നുണ്ട്, അവിടെ തന്നെ പറയുന്നുണ്ട് ഏതാണ്, ആർക്ക് ദാനം കൊടുക്കണം എന്ന്, എവിടെ വെച്ച് ദാനം കൊടുക്കണം എന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു ലിക്കർ ഷാപ്പിന്റെ അവിടെ നിന്നിട്ട് ഒരാൾ ചോദിക്കുന്ന, എനിക്കൊരു 100 രൂപ തരുമോ, എനിക്ക് വെള്ളം അടിക്കാനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൊടുക്കുന്ന ദാനം അത് കൊടുക്കേണ്ടതാണോ? ഹരേ കൃഷ്ണ. അല്ല. അപ്പൊ നമ്മൾ ദാനം കൊടുക്കേണ്ടത് അർഹരായിട്ട്, നമ്മൾ പറയും പാത്രം അറിഞ്ഞ് ദാനം കൊടുക്കണമെന്ന് നമുക്കൊരു ചൊല്ലുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ വേണം നമ്മൾ ആർക്കാണ് ദാനം കൊടുക്കുന്നത്, അർഹതയുള്ളവർക്കാണ് ദാനം കൊടുക്കേണ്ടത്. ഇപ്പൊ പറയുന്നുണ്ട് അന്നദാനം ഏറ്റവും നല്ല ദാനമായിട്ടാണ് പറയുന്നത്. നമ്മൾ ഭിക്ഷക്കാരെന്ന് പറഞ്ഞ് വരുന്നവരെന്താണ്, നമ്മൾ പൈസ കൊടുക്കും. പൈസ കൊടുത്താൽ അവർക്ക് വലിയ എമൗണ്ട് കൊടുക്കണം. നമ്മൾ ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ വേണ്ട. അവരെന്തിനാണ് ഭിക്ഷയ്ക്ക് വരുന്നത്? ആഹാരത്തിനുള്ള പൈസയ്ക്കല്ലേ. പക്ഷെ നമ്മൾ ആഹാരം കൊടുക്കാന്ന് പറഞ്ഞാൽ വേണ്ട. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ പൈസ കൊടുത്ത് പൈസ ദാനമായിട്ട് കൊടുക്കരുത് എന്നാണ് പറയുന്നത്. അതെന്തിനാണ്? അത് ഭിക്ഷ മാഫിയയ്ക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അപ്പൊ അതിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ്. അതേസമയം നമ്മൾ ക്ഷേത്രത്തിലും അല്ലാതെ വിശേഷ ദിവസങ്ങളിലും നമ്മുടെ ജന്മദിനം എങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ദാനം, അന്നദാനം ഒക്കെ എന്താണ് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളല്ലാതെ വസ്തുക്കളെല്ലാം ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കും, ദാനം ചെയ്യും. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോ ആവശ്യക്കാരന് കൊടുക്കുക, ആവശ്യക്കാരന് മാത്രമേ അത് കൊടുക്കുക. നമ്മൾ വസ്ത്രം കൊടുത്താലും അതുകൊണ്ട് ഉപയോഗമുണ്ട് എന്നുള്ള ആളിന് കൊടുക്കുക. നമ്മളിപ്പോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വളരെ വലിയ വലിയ എമൗണ്ട് ഒക്കെ കൊണ്ടുപോയി കൊടുക്കുക. അതാ ഏറ്റവും കൂടുതൽ പണമുള്ളവർക്ക് കൊണ്ടുപോയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ അങ്ങനെ കൊടുക്കും. ചിലര് പറയും പ്രസൻസ് ആവശ്യമില്ല എന്നല്ല, ഗിഫ്റ്റ് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. കൊണ്ടുവരേണ്ട ഗിഫ്റ്റ് എന്ന് പറയുന്നിടത്ത് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് ഗിഫ്റ്റ്, നമ്മുടെ ഗിഫ്റ്റ് ആവശ്യമില്ലാത്തത് കൊണ്ടല്ലേ കൊണ്ടുവരണ്ട എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ കൊടുക്കേണ്ടതല്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതാണ് സന്യാസിമാർക്ക്, സാധു എന്ന് പറയുന്ന സന്യാസിയെ, അതേപോലെ തന്നെ കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നവര്, അവരൊക്കെ ഇതാണ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടല്ലോ, പ്രഭാതരുടെ ബുക്കൊക്കെ വിറ്റ് ഭഗവാന് പൂജകൾ ചെയ്യാനായിട്ട് പണം സമ്പാദിക്കുന്നവര്, അവരെയൊക്കെ കണ്ടാൽ നമ്മൾ ദാനം ചെയ്യണമെന്നാണ്. അവർക്ക് പവിത്രമായിട്ടുള്ള ആഹാരം കൊടുക്കാം, എന്നുവെച്ചാൽ ശുദ്ധമായിട്ടുള്ള ആഹാരം കൊടുക്കാം. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആഹാരം, ഭഗവാന് നിവേദിച്ച ആഹാരം കൊടുക്കുക. അവർക്ക് കുടിക്കാനായിട്ട് ശുദ്ധജലമോ അല്ലെങ്കിൽ അതിപ്പോ നാരങ്ങ വെള്ളം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് അതിഥികളായിട്ട് അവരെ നമുക്ക് എന്ത് ചെയ്യാം, സൽക്കരിക്കാം എന്നാണ് പറയുന്നത്. അതിഥി ദേവോ ഭവ എന്നാണ് പറയുന്നത്, അല്ലെ? അതിഥി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ വിചാരിച്ചിരിക്കാതെ നേരത്തെ വരുന്ന അതിഥി. അതെ. അപ്പം തിരിയില്ലാതെ വരുന്ന, അപ്പൊ അവരെ എല്ലാം നമ്മൾ വേണ്ട വിധത്തില് സൽക്കരിക്കണം. നമ്മൾ നല്ല ആതിഥേയരായിട്ട് മാറണം. അപ്പൊ അവരെ വീണ്ടും വരാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലായിരിക്കണം നമ്മൾ പെരുമാറും. പിന്നെ ഏതാണ് ഇപ്പൊ ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീതയൊക്കെ വാങ്ങാനായിട്ട് കഴിവില്ലാത്തവർക്ക് നമുക്ക് ബുക്ക് വാങ്ങിക്കൊടുക്കാം. അപ്പൊ ഭഗവത്ഗീത 400-500 രൂപയേ ഉള്ളൂ. നമുക്കത് പ്രഭുപാദരുടെ ചെറിയ ബുക്കുകൾ അതൊക്കെ നമുക്ക് വാങ്ങി ദാനമായിട്ട് കൊടുക്കാം. ഇല്ലാത്തവരുണ്ടാകും, പൈസ ഇല്ലാത്തവര്, അവർക്ക് കൊടുക്കാം. പിന്നെ ഭാഗവതം എന്ന് പറയുമ്പോൾ 12,000 രൂപ വരെ വരും. പൈസ ഉള്ളവര്, പൈസ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന പൈസ, ബുക്ക് വാങ്ങാനുള്ള പൈസ ഇപ്പൊ നമ്മള് ക്ഷേത്രത്തിൽ അടയ്ക്കും. അവര് മറ്റേ ബുക്ക് ഒരാളിന് കൊടുക്കുന്ന ആളെന്ത് ചെയ്യുന്നു, മാസാമാസം നിശ്ചിത തുക തിരിച്ചു തരും.
അപ്പൊ അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട ഭഗവത്ഗീത ആണെങ്കിലും എന്താണ് വായിക്കുന്നവർക്കാണ് കൊടുക്കുക. അത് ഉപയോഗിക്കുന്നവർക്ക് വേണം നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാനായിട്ട്, ദാനമായിട്ട് കൊടുക്കാം. വെറുതെ കൊണ്ട് വീട്ടിൽ പൂട്ടി വെക്കാനായിട്ട് കൊടുക്കരുത്. ഭാഗവതം വലിയ എമൗണ്ട് ആയത് കാരണം ഒരുമിച്ച് ചിലർക്ക് വാങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ആരെങ്കിലും എന്ത് ചെയ്യും, പേട്രനായിട്ട് നിൽക്കുക അല്ലെ, പൈസ ഇപ്പൊ ഞാനാണെങ്കിൽ വേറൊരാളിന് വേണ്ടിയിട്ട് 12,000 രൂപ ക്ഷേത്രത്തിൽ അടയ്ക്കും. ആ ആളിന് ക്ഷേത്രത്തിൽ നിന്ന് ബുക്ക് കൊടുക്കും. ആ ആൾ എന്ത് ചെയ്യുന്ന മാസാമാസം ചെറിയ തുകയായിട്ട് തിരിച്ചു കൊടുക്കാം. അങ്ങനെ തിരിച്ച് പൈസ അടയ്ക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ ആ ഇത് ബുക്ക് കൊണ്ട് അതിന്റെ ഉപയോഗം മനസ്സിലാക്കുമെന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദക അങ്ങനെ ബുക്ക് ഇതാണ് ഉപയോഗിക്കാതെ ഉള്ളവർക്ക് വെറുതെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കരുത് ദാനമായിട്ടെന്ന് പറയുന്നുണ്ട്. ഹരേഷ്ണ, അത് ഉപയോഗിക്കുന്നവർക്ക് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ ചെയ്യാം. അടുത്ത ആസ്തിക്യം എന്ന് പറയുന്ന വിശ്വാസം. വിശ്വാസം നമ്മൾ നവയുധ നവ ഘട്ടങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഏതാണ് ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതാണ്? ഹരേ കൃഷ്ണ. ശ്രദ്ധ, ശ്രവണം, കീർത്തനം, ഹാസ്യം 9 ഘട്ടങ്ങള്. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, നമുക്കറിയില്ല. പിന്നെ ഏതാണ് അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇത് നമ്മൾ പഠിച്ചതാണ്. ഇങ്ങനെ 9 ഘട്ടങ്ങൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. ഇതിലുണ്ടല്ലോ ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ പഠിച്ചതാണ് അല്ലെ, 9 ഘട്ടങ്ങൾ. അപ്പൊ ശ്രദ്ധ, ശ്രദ്ധ എന്ന് പറയുന്ന വിശ്വാസം എന്നാണ്. അതാണ് ശ്രദ്ധ. ഗുരുവിൽ വിശ്വാസം വേണം, ഗ്രന്ഥങ്ങളിൽ വിശ്വാസം വേണം അല്ലെ, പിന്നെ സാധുവില് വിശ്വാസം വേണം. അപ്പൊ ഈ 3 കൂട്ടരിൽ വിശ്വാസം വേണമെന്നാണ് പറയുന്നത്. ആരാണ്? ഗുരു, സാധു, ഗ്രന്ഥ അല്ലെ, ഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഈ 3ലും നമുക്ക് വിശ്വാസം വേണം. ഗുരു പറയുന്ന അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ. ഗുരു നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരും, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. ഗ്രന്ഥങ്ങൾ വായിക്കാൻ പറയും, ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കണം. പുരാണമാണ് പുരാണമാണ് ഭാഗവതം എന്ന് വെച്ചിട്ട് ഇത് ഓൾഡ് സ്റ്റോറി, പഴയ കഥകളാണ് എന്ന് വിചാരിച്ച് കളയരുത്. ഇത് ആരുടെ കഥയാണ്? ഭഗവാനെയും ഭഗവാന്റെ അശുദ്ധ ഭക്തരും തമ്മിലുള്ള ബന്ധത്തിന്റെയും ഇടപെടലുകളുടെ ഒക്കെ കഥയാണ് അല്ലെ. അതൊക്കെ നമ്മൾ വളരെ വിശ്വസിച്ച് ആസ്വദിച്ച് ശ്രവിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ സന്യാസിമാർ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ് ഇതിനു വേണ്ടിയിട്ട് ഭഗവാനെ പ്രകീർത്തിക്കാനും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നവരെ നമ്മൾ വേണ്ട വിധത്തില് ബഹുമാനിക്കണം, അവരിൽ വിശ്വാസം അർപ്പിക്കണം. അതാണ് നമ്മളെ ആധ്യാത്മിക ലക്ഷ്യം നേടാനുള്ള ഒറ്റ വഴി. ഗുരു, സാധു, പിന്നെ വിശ്വാസം അല്ലെ. അപ്പൊ ഈ 3 പേരില് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഈ നേരത്തെ പറഞ്ഞ അസന്തുഷ്ടിയൊക്കെ ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ആധ്യാത്മിക ഭൗതികതയിൽ നിന്ന് ഒരു വിമുക്തി കിട്ടും, ഒരു വൈരാഗ്യം തോന്നി, ക്രമേണ വൈരാഗ്യം തോന്നി നമ്മൾ ഭഗവാനോട് കൂടുതൽ അടുക്കുകയും ഭഗവാനോട് ആസക്തി ഉണ്ടാകുകയും അങ്ങനെ നമ്മൾ നിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യുന്നു. നമുക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നു, ഇതെല്ലാം കേൾക്കാനും ചെയ്യാനും ഒക്കെയുള്ള രുചി ഉണ്ടാകുന്നു, ഭഗവാനോട് ആസക്തി ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ഭാവത്തിലും പ്രേമത്തിലും ഒക്കെ എത്തി നമുക്ക് ആധ്യാത്മിക ലോകത്ത് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് വിശ്വനാഥ ചക്രവർത്തിയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കൃതിയാണ് മാധുര്യ കാദംബരി എന്ന് പറയുന്ന കൃതിയിൽ. മാധുര്യ കാദംബരി എന്ന കൃതിയിൽ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പൊ ഭക്തി ഉണ്ടെങ്കിൽ, ഭഗവാന് വിശ്വാസമുണ്ടെങ്കിൽ, ഗുരുവില് വിശ്വാസമുണ്ടെങ്കിൽ, സാധുവിലും പിന്നെ ഗ്രന്ഥങ്ങളിലും വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം, ഭക്തി ഉണ്ടാകും. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കാം. അടുത്ത് പറയുന്ന അധ്യായം എന്നാണ്. അധ്യായം സ്വയം എന്ത് ചെയ്യുക? ശാസ്ത്രഗ്രന്ഥം. നമുക്കറിയാം ആശ്രമത്തിലൊക്കെ താമസിക്കുന്ന, അതുപോലെ ക്ഷേത്രത്തിലൊക്കെ താമസിക്കുന്ന ബ്രഹ്മചാരികളും പിന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഗൃഹസ്ഥാശ്രമികളുണ്ട്. അവരെല്ലാം എന്ത് ചെയ്യുന്നു? അധ്യായം നടത്തും. ഇപ്പൊ ഈ ബ്രഹ്മചാരികളാണെങ്കിൽ രാവിലെ 3:30 എണീറ്റിട്ട്
പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്ത് 4:30 ഏതാണ് മംഗളാരതി കഴിയുന്നു. അത് കഴിയുമ്പോ പിന്നെ ഭാഗവതം ഇതുണ്ട് അല്ലെ. പിന്നെ അത് കഴിയുമ്പോ പിന്നെ ഏതാണ് നമ്മൾ രാവിലെ ഏതാണ് ദർശനാരതിയുണ്ട് അല്ലെ. ദർശനാരതിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പഠനങ്ങളുണ്ട്. അങ്ങനെ ഓരോരോ ഇടയ്ക്കിടയ്ക്കുള്ള പൂജാദികളും പിന്നെ ഏതാണ് പഠനവും സ്വാധ്യായ ഗ്രന്ഥ പഠനമൊക്കെ നടത്തി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു. സ്വയം അവര് ഗ്രന്ഥ പഠനം നടത്തുന്നു. പിന്നെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെയുള്ള ഒരുപാട് സേവനങ്ങളൊക്കെ നടത്തുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, അവരുടെ ഒരു ദിനചര്യ എന്ന് പറയുന്ന ഇതാണ്. അപ്പൊ അതിലൊരു പ്രധാന ഭാഗമാണ് ശാസ്ത്രഗ്രന്ഥ പഠനം. അപ്പൊ ഇതാണ് ഉത്തമാധികാരികളായിട്ടുള്ള ആചാര്യന്മാരുടെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുകയും സ്വയം പഠനം നടത്തുകയും ചെയ്യും. നമ്മളിപ്പോ ഒരു തരത്തില് ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നു അല്ലെ. അത് നമ്മളും വായിക്കുന്നില്ലേ, ബുക്കുകളൊക്കെ വായിക്കത്തില്ലേ, ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വായിക്കണമെന്നാണ്. അപ്പൊ അതാണ് സ്വാധ്യായം. അത് നിയമത്തിൽ പെടുന്നതാണ്. ഇതെല്ലാം നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് മതി. മതി എന്നത് പലപ്പോഴും ഭഗവത്ഗീതയിൽ മതി എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട് അല്ലെ. ശ്ലോകങ്ങളിൽ മതി എന്ന് പറയുന്ന വാക്ക് വരും. എന്ന് വെച്ചാൽ ബുദ്ധിപരമായിട്ടുള്ള ജ്ഞാനം എന്നുള്ളതാണ് മതി ഇവിടെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ ഏതാണ് തലച്ചോറിന് നമ്മുടെ ശരീരത്തിലെ തലച്ചോറ് പിന്നെ അത് ഇതിനെ 3 ഘട്ടങ്ങളായിട്ട് നമ്മൾ വിഭജിച്ചിട്ടുണ്ട്. കൊഗ്നിറ്റീവ് പിന്നെ ഏതാണ് കൊഗ്നീഷൻ, പിന്നെ ഏതാണ് ഫൊണേഷൻ, കണക്റ്റീവ്, പിന്നെ ഏതാ വരുന്നത് അഫക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 ഇതായിട്ട് നമ്മൾ കൊണേറ്റീവ് അഫക്റ്റീവ് 3 തരത്തിലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. കൊഗ്നീഷൻ എന്ന് പറയുമ്പോൾ ബുദ്ധിപരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, ഓർമ്മിക്കുക അല്ലെ. പിന്നെ നമ്മൾ അതിനെ കാര്യകാരണ സഹിതം അവലോകനം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് കൊഗ്നീഷൻ എന്ന് പറയുന്നത്. കൊഗ്നേറ്റീവ് എന്ന് നമ്മൾ പറയും. അപ്പൊ ബുദ്ധിപരമായിട്ടുള്ള ജ്ഞാനം നമ്മൾ കേൾക്കുന്നതിന് നമ്മൾ മനസ്സിൽ എന്ത് ചെയ്യുന്നു, പതിപ്പിക്കുന്നു. അണ്ടർസ്റ്റാൻഡിങ് അല്ലെ. മനസ്സിൽ പതിപ്പിക്കുന്നു, കേൾക്കുന്നു, മനസ്സിൽ പതിപ്പിക്കുന്നു, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങള്. പിന്നെ വരുന്നത് എന്താണ് കൊണേറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ഏതാണ് സൈക്കോ മോട്ടോർ. നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഭഗവാന് നിവേദ്യം ഉണ്ടാക്കുന്നു, പൂജ ചെയ്യുന്നു, ക്ഷേത്രത്തിൽ പോകുന്നു, ആരാധനയിൽ പങ്കെടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള്. അത് കഴിഞ്ഞ് നമുക്ക് ഭഗവാനിൽ എന്താണ് അങ്ങേറ്റം ഒരു ഏതായിട്ട് വരുന്ന ഒരു ഭഗവാനോട് ഒരു അഫെക്ഷൻ തോന്നും അല്ലേ, ആസക്തി തോന്നാം. അപ്പൊ ആസക്തി തോന്നുമ്പോഴാണ് ഭഗവാൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റുക. അമ്പലത്തിൽ പോകാതിരിക്കാൻ പറ്റത്തില്ല അല്ലെ. എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി ഭഗവാനെ കാണുന്നു ചിലർ, അങ്ങനെയാണ് അല്ലെ. അത് ഭഗവാനോട് ഒരു അടുപ്പം വരുന്നതാണ് അല്ലെ. ഒരു ഇമോഷൻ എന്ന് നമ്മൾ പറയല്ലേ, ഇമോഷൻ. അപ്പൊ അങ്ങനെയാണ് ഒരു അടുപ്പം തോന്നുന്നത്. അപ്പൊ അതങ്ങനെ 3 തരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നത്. മനസ്സിലും ഒക്കെ ആയിട്ട്, ഹൃദയത്തിലും മനസ്സിലും തലച്ചോറിലും ഒക്കെ മാറ്റങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ട, ബുദ്ധിപരമായിട്ട് ഭഗവാൻ ജ്ഞാനം എന്ന് പറയുമ്പം ഞാൻ എന്താണ്, ഞാൻ ആത്മാവാണ്, ഞാൻ ഈ ശരീരമല്ല. പിന്നെ ഏതാണ്, എൻ്റെ ഉള്ളിലൊരു പരമാത്മാവുണ്ട്, അത് വിഭുവാണ്, ഞാൻ അണുവാണ് അല്ലെ. അപ്പൊ ഞാൻ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കണം. കാരണം എന്താ, ഭഗവാന്റെ ഭാഗമാണ് ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ ഏതാണ് അണു ആയതുകൊണ്ട്, അംശമായതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഗുണങ്ങളെല്ലാം എന്നിലും ഉണ്ടാകണം. പിന്നെ എന്റെ ലക്ഷ്യം എന്തായിരിക്കണം, ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി ഭഗവാനെ തിരിച്ചെത്തിച്ചേരുക എന്നതായിരിക്കണം എന്റെ ലക്ഷ്യം എന്നൊക്കെയുള്ള ബുദ്ധിപരമായിട്ടുള്ള ജ്ഞാനം എന്ത് ചെയ്യണം, നമുക്ക് വേണം. അതിന് നമ്മൾ വായിക്കുക, പഠിക്കുക, കാണുക, കേൾക്കുക, സംസാരിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴും നമ്മുടെ ജ്ഞാനം കൊടുക്കും തോറും ഏറിടും വിദ്യ അല്ലെ എന്നാണ് പറയുന്നത് അല്ലെ. വിദ്യ കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. നമുക്കെന്താണ്, നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും അല്ലെ, നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ മറ്റു ഭക്തന്മാരുമായിട്ട്, ഉന്നതമരായ ഭക്തന്മാരുമായിട്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുമായിട്ട് പലരും കൂടുതൽ വായിക്കുന്നവരായിരിക്കും, പഠിക്കുന്നവരായിരിക്കും. അവരുമായിട്ട് നമുക്ക് സംസാരിച്ച് നമ്മുടെ സംശയങ്ങളൊക്കെ തീർക്കാൻ കൂടുതൽ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ
അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അവർ അവരുടെ അനുഭവങ്ങൾ പറയും. ഓരോരുത്തരും ഭക്തരൊക്കെ അവരവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കും അല്ലേ. അപ്പൊ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് കൂടുതൽ താല്പര്യവും വരും. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൽ ഭഗവാനെ അങ്ങ് പതിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഹൃദയത്തിൽ ഭഗവാനെ ഇതാണ് പതിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കൂടുതൽ കാര്യങ്ങൾ ഓർക്കാനും ആയിട്ട് നമ്മൾ ഒരു കഥ, ഒരു അനുഭവം പറയുമ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയായിരിക്കും കാര്യങ്ങൾ കാണുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിൽ കൂടുതൽ അത് പതിയുകയും ചെയ്യും. അതാണ് മതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത് വരുന്ന വ്രതം, പവിത്ര പ്രതിജ്ഞകൾ. നമുക്കറിയുന്ന ഏകാദശിയാണ് അല്ലെ. അപ്പൊ ഏകാദശിക്ക് കൂടുതൽ നാമം ജപിക്കുക, പിന്നെ അതേപോലെ തന്നെ ഭഗവത്ഗീത വായിക്കുക, പാരായണത്തിൽ കേൾക്കുക, ശ്രവിക്കുക അല്ലെ, നമ്മൾ തന്നെ വായിക്കുക. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഏകാദശി ദിവസം ചെയ്യുന്നു. അപ്പൊ എല്ലാ ഭഗവാനുമായിട്ടും ആചാര്യന്മാരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ജന്മദിനം, തിരോഭാവ ദിനം അല്ലെ, അവതരിക്കുന്ന ദിവസം, അതേപോലെ തിരോഭവിക്കുന്ന ദിവസങ്ങളും, ജന്മാഷ്ടമി തുടങ്ങിയ ദിവസങ്ങളില്ലേ. അപ്പൊ രാധാറാണിയുടെ ജന്മദിനം, ഭഗവാന്റെ ജന്മദിനം, ശ്രീല പ്രഭുപാദയുടെ ജന്മദിനം, അങ്ങനെയുള്ള ആചാര്യന്മാരുടെയൊക്കെ ജന്മദിനങ്ങളും അവർ തിരിച്ചു പോകുന്ന ദിനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആചരിക്കുന്നു. അന്ന് നമ്മൾ പൂജാദികൾ നടത്തുന്നു, ഭാഗവതം ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നു, കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഇവരെ കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുന്നു. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഓരോ പ്രതിജ്ഞ പാലിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഉപവാസം എടുക്കുന്നു അല്ലെ. ഓരോ ദിവസങ്ങളിൽ ചില ദിവസം ഇതാണ് ഫുൾ ജലപാനം ഇല്ലാത്ത ഉപവാസമായിരിക്കും. ചിലപ്പോൾ ഫ്രൂട്ട്സും പാലും ഒക്കെ കഴിച്ചിട്ടുള്ളതായിരിക്കും. ചിലപ്പം ഒന്നും പിന്നെ ഇത് കഴിച്ചായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ഗ്രെയിൻസ് ഒഴിവാക്കിയുള്ള ഉപവാസമായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഉപവാസങ്ങളും ഇതൊക്കെ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ പവിത്ര പ്രതിജ്ഞകളാണ് അതൊക്കെ വ്രതങ്ങളായിട്ട് ആണ് നമ്മൾ കണക്കാക്കുന്നത്. ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്തുന്നതും, മംഗളാരതി കാണുന്നതും, ദർശനാരതി കാണുന്നതും, ഭാഗവതം ക്ലാസ് കേൾക്കുന്നതും അല്ലെ, ഇതെല്ലാം നമ്മൾ എന്തിന്റെ ഭാഗമായിട്ട് വരും, വ്രതം എന്ന് പറയുന്നത് ത്യാഗമാണ് അല്ലെ. നമ്മൾ പലതും വേണ്ടാന്ന് വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കും, എല്ലാ ഏകാദശിയും ഞാൻ എന്ത് ചെയ്യും, എടുക്കും, അന്ന് ഞാൻ വ്രതം എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ പ്രതിജ്ഞ എടുക്കാം. അല്ലെങ്കിൽ ഒരു ദിവസം ഇത്ര ഭാഗവതത്തിന്റെ ഇത്ര പേജ് വായിക്കും, അല്ലെങ്കിൽ ഭഗവത്ഗീത ഇത്ര വായിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിജ്ഞകൾ എടുക്കാം. അപ്പൊ നമ്മൾ അത് പാലിക്കേണ്ടതാണ്. പാലിക്കുന്നെങ്കിൽ നമുക്ക് അത്രത്തോളം ഭഗവാനോട് കൂടുതലായിട്ട് നമുക്ക് അടുക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുകയാണ്. മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീക്കാനായിട്ട് ഇതൊക്കെ നമ്മളെ സഹായിക്കും. ചിലര് പറയും, ഞാൻ 16 മാല എന്ന് പറയുന്നത് ഏകാദശി ദിവസം 20 മാല അല്ലെങ്കിൽ 25 മാല, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും കൂടെ ഞാൻ ജപിക്കും, ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ചെയ്യുന്ന ഓരോ പ്രതിജ്ഞകളെടുക്കും. അപ്പൊ ആ ദിവസങ്ങൾ അത് ചെയ്യാം. അല്ലാത്ത ദിവസം 16 അതിൽ കൂടുതലോ എത്രയാണെന്ന് വെച്ചാൽ ജപിക്കാം. അടുത്ത് നമ്മൾ നാമജപത്തിന്റെ ആണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ. നാമജപം എത്ര മാലയാണ് പ്രഭുപാദർ കുറഞ്ഞത് ജപിക്കണമെന്ന് പറയുന്നത്? 16 അല്ലെ. 16 ശരിക്കും ജപിക്കേണ്ടത്. നമുക്ക് വേണ്ടിയിട്ട് പ്രഭുപാദർ പറഞ്ഞു 16 മാല ജപിച്ചാലും മതി, മിനിമം ആണ് അത് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് രാവിലെ ഉള്ള സമയം ജപിക്കുന്നത് ഏറ്റവും നല്ലത്. 11 മണിക്ക് മുമ്പ് ബീഡ്സിൽ ജപിക്കാൻ അറിയാമല്ലോ അല്ലെ. ജപമാല ജപിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ അതനുസരിച്ച് നമ്മൾ എല്ലാ ദിവസവും 16 ഏതെങ്കിലും ദിവസം നമുക്ക് ജപിക്കാൻ 1 or 2 ബാക്കി വന്നാൽ അത് പിറ്റേ ദിവസം അതും കൂടെ നമ്മൾ ജപിക്കുക. അതൊക്കെ മനസ്സിനെ സ്വസ്ഥമാക്കാനായിട്ട് നമ്മളെ സഹായിക്കും, മനസ്സിന് സമാധാനം കിട്ടാനായിട്ട്. അതിനൊക്കെയാണ് നാമജപം പറ്റുന്നത്. പിന്നെ ഇത് നമ്മൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളെ പിടിച്ചു നിർത്താനായിട്ട് നാമജപം അല്ലെ സഹായിക്കുമെന്നാണ്. നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, നാമം ജപിക്കുക എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോകാനും പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ വരാനും ഒക്കെ നമ്മൾ നാമജപം
നമ്മളെ സഹായിക്കുക. അപ്പൊ ഹൃദയത്തെ എന്താണ് മാലിന്യ വിമുക്തമാക്കാനായിട്ട്, അതായത് ശുദ്ധമാക്കാനായിട്ട്, ശുദ്ധമായ മനസ്സിലാണ് ഭഗവാൻ കുടിയിരിക്കുക. നമ്മൾ പഠിച്ചല്ലേ, ഹൃദയത്തിൽ ഒരു കസേര ഉള്ളെങ്കിൽ ആ കസേര ആർക്ക് വേണ്ടി മാറ്റിയിടുക? ഭഗവാന് വേണ്ടിയിട്ട് മാറ്റിയിടുക. അപ്പൊ ഹൃദയം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിഞ്ഞു വെക്കുക എന്നാണ്. അവിടെ അസൂയ, കുശുമ്പ്, അത് ക്രോധം, അങ്ങനെ ആഗ്രഹങ്ങള്, അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ കൂടിയേ തീരും, അതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പം ഭഗവാന് അവിടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം കൊടുക്കണം എന്നുള്ളതാണ് അവിടെ നാമജപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തപസ്യ, ത്യാഗം. ഇപ്പൊ നമ്മൾ ഇന്ന് ത്യാഗമാണ് ചെയ്യുന്ന, ഉപവാസം എടുക്കുന്നവര്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപവാസം അതെടുക്കുന്നവര് വേണ്ട കാര്യം വേണ്ടാന്ന് വെക്കുകയാണ്, അല്ലെ? നമുക്ക് നല്ല ഇഷ്ടമുള്ള ഏതാണ് ചോറും കറികളും ഒക്കെ നമ്മളിന്ന് വേണ്ടാന്ന് വെക്കുകയാണ്. അത് നമുക്കൊരു തപസ്യയാണ്, ത്യാഗമാണ്. അവിടെ നമ്മൾ തപസ്യ, നമ്മൾ ഭഗവത്ഗീതയിലെ രജോ ഗുണത്തിലുള്ളവരുടെ തപസ്യ, പിന്നെ അതാണ് തമോ ഗുണത്തിലുള്ളവരുടെ, സത്വ ഗുണത്തിലുള്ളതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. ഏതിലാ വരുന്ന? ദേവാസുര ഭാവങ്ങളിൽ അത് വരുന്നുണ്ട്. അപ്പൊ അവിടെ ഈ ത്യാഗത്തിനെ കുറിച്ച്, ത്യാഗം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ പിന്നെ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നാമം ജപിക്കാനായിട്ട് 2 മണിക്കൂർ മാറ്റി വെക്കുന്നെങ്കിൽ അത് ഒരു ത്യാഗം തന്നെ, അല്ലെ? സിനിമ തുടങ്ങിയവ കാണുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? നാമജപത്തിന് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുന്നു, അതൊരു ത്യാഗമാണ്. അപ്പൊ എല്ലാ തരത്തിലും ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെല്ലാം എന്തായിട്ട് വരും? ത്യാഗമായിട്ട്. വെഹിക്കിളുകളും മാഗസീനുകളും പത്രം, ആവശ്യമില്ലാതെ പത്രം മുഴുവൻ പഠിച്ച് സമയം കളയുന്നതിന് പകരം അത്യാവശ്യമായിട്ടുള്ള ന്യൂസുകൾ നോക്കിയിട്ട് ബാക്കി സമയം നമ്മൾ ഭഗവത്ഗീതയൊക്കെ വായിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കുകയോ, ശ്രവണം ഏറ്റവും പ്രധാനമാണ്, അതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതും ത്യാഗമാണ്, അല്ലെ? രാവിലെ നമ്മൾ കുളിക്കുക, അല്ലെ? രാവിലെയും വൈകിട്ടും ഒക്കെ കുളിക്കുക, ശുദ്ധവസ്ത്രം ധരിക്കുക, ഭഗവാന് ഓഫർ ചെയ്യാനായിട്ട് ഓരോന്നുണ്ടാക്കുക, അതെല്ലാം ത്യാഗമായിട്ട് കണക്കാക്കാം. അപ്പൊ എന്താണെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട സമയമോ അല്ലെ കാര്യങ്ങളോ ഒക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതിനെ എന്തെന്ന് പറയും? ത്യാഗം എന്ന് പറയും. സാധന എന്ന് പറയുന്നത് ഒരു വലിയ ത്യാഗമാണ്. നമ്മൾ സാധനയെ കുറിച്ചും ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചു, അല്ലെ? സാധന, വൈദ്യസാധന, ഭക്തി, അല്ലെ? പിന്നെ വേറെ ഏതാ ഭക്തിയുണ്ട്? സ്വമേധയാ വരുന്ന ഒരു ഭക്തി ഉണ്ടല്ലോ, വൈദ്യസാധനാ ഭക്തി, രാഗാനുഗ സാധനാ ഭക്തി, അല്ലെ? പേര് പറയുമ്പോ എല്ലാവർക്കും ഓർമ്മ വരും. അപ്പൊ വൈദ്യസാധനാ ഭക്തി ആണെങ്കിലും പിന്നെ രാഗാനുഗ സാധനാ ഭക്തി ആണെങ്കിലും അതൊക്കെ ത്യാഗം തന്നെയാണ്. നമ്മൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? അത് പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും മാറ്റിവെച്ച് ഭക്തിയില്, ആധ്യാത്മികതയില് പുരോഗതി ഉണ്ടാകാനായിട്ട് നമ്മൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും എന്തായിട്ട് കണക്കാക്കാം? തപസ്യ ആയിട്ട് കണക്കാക്കാം. അടുത്ത ലാസ്റ്റ് വരുന്നു ഈശ്വര പ്രണിപാതം. തദ്വിധി പ്രണിപാതേന നമ്മൾ അവിടെ പഠിക്കുന്നുണ്ട്, അല്ലെ? അപ്പം സമർപ്പിക്കലാണ്, അല്ലെ? അപ്പൊ അവിടെ ഗുരുവിന് നമ്മൾ സമർപ്പിക്കുന്നു എന്നാണ്. സമർപ്പിച്ചെന്താണ്? ഗുരുവിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച്, അല്ലെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ അവിടെ പഠിച്ചത് ഭഗവത്ഗീതയില്. ഇവിടെ നമ്മൾ ഭഗവാന് സ്വയം സമർപ്പിക്കുന്ന, ഭഗവാന് സ്വയം സമർപ്പിച്ച ഏറ്റവും പ്രധാന വ്യക്തി ആരായിരുന്നു? അംബരീഷൻ. മഹാബലി, അല്ലെ? മഹാബലി. അപ്പൊ അവരെല്ലാം ഭഗവാന് സ്വയം സമർപ്പിച്ചവരാണ്, അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾ ഭഗവാന് സ്വയം സമർപ്പിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്, അല്ലെ? നവയുധ ഭക്തി സേവനവും അങ്ങനെ അത് ചെയ്ത് നമ്മൾ ഏതാണ് ഈ നവഘട്ടങ്ങൾ പറഞ്ഞല്ലോ, ശ്രദ്ധ, സാധു, സംഘ, ഭജനക്രിയ, അതൊക്കെ ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. നവയുധ ഭക്തി അതുപോലെ 9 ഘട്ടങ്ങളും നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കണം. നമ്മൾ ലെവൽ 4 കഴിഞ്ഞവരാണ്. അപ്പൊ അതൊക്കെ നമുക്ക് നല്ല ഓർമ്മ ഉണ്ടായിരിക്കണം. അപ്പൊ അവിടെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന് സ്വയം സമർപ്പിക്കുക, ഭഗവാന് എന്ത് ചെയ്യുക? ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, അല്ലെ? അപ്പൊ അവിടെ നമ്മൾ ഇതിൽ പഠിച്ചു 1865 പഠിക്കുന്നു. ആരെങ്കിലും ചൊല്ലിക്കോളൂ. മന്മന. ഗീതയിലില്ല. മാമേ വൈശസി
സത്യം തേ പ്രതിജ്ഞാനെ പ്രിയോസിമേ അല്ലെ. അപ്പൊ എന്താണ്? എന്നെ ആരാധിക്കുക, എന്റെ ഭക്തനാകുക. പിന്നെ ഏതാ പറയുന്നത്? എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക അല്ലെ. തീർച്ചയായും നീ എന്നെ പ്രാപിക്കും. കാരണം എന്താ? നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇത്രേ വേണ്ടു. ഏതാ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന്റെ ഭക്തനാകുക, എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുക, ഭഗവാന്റെ ഭക്തനാകുക, പ്രണമിക്കുക അല്ലെ. അത്രയാണ് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആള് ആരായിട്ട് മാറും? ഭഗവാന് സമർപ്പിച്ച ആളായിട്ട് മാറും അല്ലെ. അപ്പം ഭഗവാന്റെ പ്രിയപ്പെട്ടവനായിട്ട് മാറും. അർജുനനെ പോലെ തന്നെ ഭഗവാന്റെ പ്രിയപ്പെട്ടവനായിട്ട് മാറും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ നമ്മൾ പറഞ്ഞ സാധനാ ഭക്തിയൊക്കെ ചെയ്യുക, ഗ്രന്ഥങ്ങൾ വായിക്കുക, ശ്രമിക്കുക. പിന്നെ ഏതാണ്? ഭഗവാനും പൂജ നടത്തുക അല്ലെ. ഭഗവാനെ എപ്പോഴും സ്മരിക്കുക. നാമം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ പ്രകീർത്തിക്കലും സ്മരിക്കലും കൂടെ ആവും അല്ലെ. അപ്പൊ ഈ രണ്ടും ഒന്നിച്ച് നടക്കും. അപ്പൊ അത് ചെയ്യുക. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുക, മറ്റുള്ളവരെയും കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരിക. പിന്നെ ഏതാണ്? ക്ഷേത്ര ദർശനം നടത്തുക. അതിന് പകരം നമ്മൾ രാവിലെ മംഗളാരതിയൊക്കെ ചെയ്യും അല്ലെ, ദർശനാരതിയൊക്കെ ചെയ്യും. നമ്മളെപ്പോഴും പുറത്തു പോകുമ്പോഴും വരുമ്പോഴും എപ്പോഴും നമ്മൾ ഭഗവാന് ഏതാണ്? നമ്മൾ പുറത്തു പോകുമ്പോൾ ഭഗവാനെ ഒന്ന് തൊഴുതിട്ടാ പോകുന്നത് അല്ലെ. തിരിച്ചു വരുമ്പോഴും നമ്മൾ തൊഴും അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നതാണ്. അപ്പൊ ഭഗവാന് ഞാൻ ഇന്നിടത്ത് പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടാകും. തിരിച്ചു വരുമ്പോഴും നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ഭഗവാനെ നമ്മൾ ഒന്നും കൂടെ തൊഴും അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നതാണ്, ആരാധിക്കുക. അപ്പൊ നമ്മൾ പ്രയർ ചൊല്ലുന്നത്, കീർത്തനങ്ങൾ ചൊല്ലുന്നതും എല്ലാം എന്താണ്? ഭഗവാന് സ്മരിക്കുന്നതായിട്ട് മാറും. അപ്പൊ വീട്ടിൽ നമ്മൾ പറ്റുന്ന പോലെ, വലിയ വീടാണെങ്കിൽ പൂജാമുറി ഉണ്ടാക്കാം, ചെറിയ വീടാണെങ്കിൽ അതിനനുസരിച്ച് ഭഗവാൻ ഒരു വൃത്തിയും വെടിപ്പുമുള്ള ഒരു സ്ഥലം മാറ്റി വെക്കുക. നമുക്ക് പറ്റുന്ന തരത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പത്രം പുഷ്പം ഫലം തോയ അല്ലെ. എങ്ങനെ കൊടുക്കണം? ഭക്തിയോടെ കൊടുത്താല് ഞാനത് സ്വീകരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഉള്ളതുപോലെ വൃത്തിയും വെടിപ്പും ഭക്തിയോട് കൂടി ഭഗവാൻ അതൊക്കെ എല്ലാ ദിവസവും സമർപ്പിക്കുക. ചിലര് 4 നേരം എല്ലാം സമർപ്പിക്കുന്നുണ്ട്, 4 5 പ്രാവശ്യം ദിവസം. ശരിക്കും ക്ഷേത്രത്തില് ഭഗവാൻ ഇസ്കോണിലൊക്കെ 8 പ്രാവശ്യം ഭഗവാന് നിവേദ്യം കൊടുക്കും. രാത്രി ഭഗവാന് പാല് നിവേദിച്ചിട്ടാണ് ശയനാരതി നടത്തുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്കുള്ളത് കൊടുക്കാം. ജലമായാലും മതി. ഏതാണ്? നമ്മള് ഗംഗേ ജയമുനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിയും ഗുരു എന്നൊരു ചെറിയ ബൗളില് എടുത്തിട്ട് അത് അടച്ചു വെച്ചിട്ട് ഇങ്ങനെ നമ്മള് ഏതാണ് ഈ വിരൽ ഇങ്ങനെ ഇട്ടിട്ട് അതിൽ നഖം മുങ്ങാൻ പാടില്ല വെള്ളത്തില്. അങ്ങനെ ഇട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ച ഭഗവാൻ ആ ജലം, അപ്പൊ എല്ലാ നദികളെയും നമ്മൾ അതില് എന്ത് ചെയ്ത് ആവാഹിച്ചു എന്നുള്ളതാണ്. അത് ഭഗവാന് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ഉള്ളതുപോലെ ഭഗവാന് കൊടുക്കാം. പൂക്കളുണ്ടെങ്കിൽ പൂക്കൾ നട്ട് വളർത്തിയാൽ കൊള്ള സ്ഥലമുള്ളവർക്കെല്ലാം പൂക്കള് ഭഗവാന് പൂജിക്കാനായിട്ട് പൂക്കളും റോസും ഏറ്റവും ഇഷ്ടം തുളസിയാണ് അല്ലെ. അതൊക്കെ പൂജിക്കാം. അങ്ങനെ കൊടുത്ത് ഭഗവാനെ എല്ലാ ദിവസവും നമ്മൾ കഴിയുന്നത്ര ആരാധിക്കുക, എപ്പോഴും സ്മരിക്കുക അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പഞ്ചകൽപതരൂപസ്യ കൃപ സിന്ധുഭ്യേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദർ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഗൗരവനിധായ പ്രേമാനന്ദേ ഹരി ഹരി ഭവൻ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ആൾവേസ് റിമെമ്പർ കൃഷ്ണ, നെവർ ഫർഗെറ്റ് ഹിം എന്നാണ് പറയുന്നത്. ആൾവേസ് റിമെമ്പർ കൃഷ്ണ, നെവർ ഫർഗെറ്റ് ഹിം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോ, നേരത്തെ നമ്മളൊരു സിനിമ വന്നിട്ടുണ്ട്, ഓൾ ഈസ് വെൽ, ഓൾ ഈസ് വെൽ. അപ്പോൾ ഏത് പ്രതിസന്ധി വന്നാലും അവര് പറയും ഓൾ ഈസ് വെൽ, എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാം നല്ലതായിട്ട് വരും എന്നുള്ളതാണ്. എല്ലാം ഇതായിട്ട് വരും. വെൽ എന്ന് വെച്ചാൽ നന്മ, നല്ലത് അല്ലെ. ഓൾ ഈസ് വെൽ, ഓൾ ഈസ് വെൽ എന്നാണ്, എല്ലാം നല്ലത് എന്നാണ്. അപ്പൊ എല്ലാം നന്നായിട്ട് വരും എന്നുള്ള. അപ്പൊ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും എന്തായിട്ട് വരും? നമുക്ക് ദുഃഖങ്ങളിൽ നിന്നൊക്കെ ഒഴിയാനായിട്ട് നമുക്ക് സാധിക്കും.
നമുക്ക് സമാധാനവും സംതൃപ്തിയും എല്ലാം കിട്ടും. അങ്ങനെ നമുക്ക് സന്തോഷമായിട്ട് ഭഗവാനോടൊപ്പം ഭൗതിക ലോകത്ത് തന്നെ ജീവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഏതാണ് മുക്തരാകാനായിട്ട് സാധിക്കും, അല്ലെ? മുക്താത്മാവാകാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ